അടിച്ചോ? ഇങ്ങോട്ട് കയറ്റി. ഓ, അത് വലിയ പോക്കാണല്ലോ പോകുന്നത്. പതുക്കെ ടൈറ്റ് ചെയ്യില്ലേ. കിങ് അടിച്ചൊക്കെയാണ്. ജോണിയുടെ സ്റ്റിക്കിൽ കിങ് അടിച്ചിട്ടുണ്ട്. ഞാൻ കണ്ട അടിച്ചിട്ട്. നിരപ്പായ തറയുന്നോ? അങ്ങോട്ട് പോകല്ലേ അധികം. അങ്ങോട്ട് വിട്ടു കൊടുക്കില്ല, ഇങ്ങോട്ട് അണക്കി. ഇടത്തോട്ടടുപ്പില്ല, വലത്തോട്ടടുപ്പില്ല. ഒന്ന് വരാം, ഒരു വീഡിയോ എടുക്കാം. ഓ, സംഭവം പോകുന്ന പോക്ക് കണ്ടോ? അയ്യോ, പാഞ്ഞു പോവല്ലേ. വീല് പോകുന്ന പോക്ക് കണ്ടോ? അവിടെ അവൻ മടക്കട്ടെ, അവൻ ഓടിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. അവിടെ ഇനി ഓടാൻ വിടല്ലേ. ഇനി അങ്ങോട്ട് പോവില്ലേ. അടുത്തെത്തി. അവിടെ നിന്നോ പോലെ കല്ലി കൊടുക്കുമെന്ന്. ഇടത്തോട്ട് കൊണ്ടുപോവാ, വലത്തോട്ട് കൊണ്ടുപോവാ. യു ഹാവ് ഗഫ്. ഓ, അന്യായ സാധനം കേട്ടോ അത്. അവൻ വരും, ഓടി തളർന്നോട്ടെ. അവൻ നിൽക്കുന്നില്ല, മൊത്തം ഓടുകയാണ്. ഉണ്ടല്ലോ. അപ്പുറത്തോട്ട് പോയിക്കോ. കീടിലാൻ കിങ് അടിച്ചിട്ടുണ്ട്. പക്ഷേ കയറ്റുന്ന കാര്യം ഇച്ചിരി പ്രയാസമാവും. നല്ല ഹെവി സാധന, അത് കാരണമാണ് ഇച്ചിരി പ്രയാസം. എന്നിട്ട് ഇവിടെ കയറ്റിക്കോ. അയ്യോ, നീ മൊബൈലൊക്കെ കളയുന്ന അങ്ങോട്ട്. 4604 നിരപ്പായ സ്ഥലത്ത് വാ. അവൻ നിൽക്കുന്നില്ല, നിൽക്കാതെ ഓടുക. തളന്നു. ഇങ്ങോട്ട് പോരെ. ഇങ്ങോട്ട് വലിക്കുന്നേ. കല്ലി കയറുമെന്ന്. ക്യൂനാണോ? അല്ല, കല്ല്. എൻ്റെ പൊന്ന ജോണി, കല്ല. ഓ, വീടില്ല സാധനം. തൊള്ള കയറ്റി എടുക്കണേ. വാലി പിടിക്ക്.
ഹെവി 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 വച്ചാനെ ഹെവി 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 Hello guys. ഹെവി ഹെവി